വാട്സപ്പിൽ നമുക്ക് ഒരുപാട് കോള് വരും, അതുപോലെ ഒരുപാട് മെസ്സേജും വരും. കണ്ടമാനം കോൺടാക്റ്റിൽ നിന്നൊക്കെ മെസ്സേജ് വരും. അപ്പോൾ ഇങ്ങനെ മെസ്സേജ് ചെയ്ത് തരും നമ്മളെന്ത് ജോലിയിലൊക്കെ ആകുന്നേരം അല്ലെങ്കിൽ എന്ത് തിരക്കിലൊക്കെ ആകുന്നേരം ചില പ്രത്യേക കോൺടാക്റ്റ് ഉണ്ടാവും. നമ്മൾ എടുത്ത് നോക്കേണ്ട എപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട മെസ്സേജൊക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ കോളൊക്കെ ഉണ്ടാവും. അതൊക്കെ നമുക്ക് ഒരേ സൗണ്ടിലെല്ലാം വരുന്നേരം നമുക്ക് അത് മനസ്സിലാകില്ല. എന്നാൽ പ്രധാനപ്പെട്ട ഞാൻ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ എൻ്റെ വൈഫ് എനിക്ക് അല്ലെങ്കിൽ ഒരു ഗേൾ ഫ്രണ്ട് എനിക്കൊരു മെസ്സേജ് വിടുന്നില്ല, ഒരു കോൾ ചെയ്യുന്നു, അത് പെട്ടെന്ന് ഫോൺ കയ്യില്ലെങ്കിലും ഇന്നാളെ മെസ്സേജ് അല്ലെങ്കിൽ ഇന്നാളെ കോളാണെന്ന് എനിക്ക് പെട്ടെന്ന് മനസ്സിലാണെങ്കിൽ ചുമ്മാ പറഞ്ഞാട്ടോ, നമുക്ക് ഗേൾ ഫ്രണ്ട് ഒന്നുമില്ല, വൈഫ് മാത്രമേ ഉള്ളൂ, വൈഫ് തന്നെ ആയിക്കോട്ടെ. പിന്നെ അതിന് നമുക്ക് ഇതിൽ സൗണ്ട് ഇങ്ങനെ ഇതിൻ്റെ ഒച്ച റിംഗ് ടോണൊക്കെ മാറ്റിയിട്ട് അതെങ്ങനെയാണ്, ഇതിൽ കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. വാട്സപ്പ് ഇപ്പോൾ മൊത്തത്തിലുള്ള നോട്ടിഫിക്കേഷൻ കോളൊക്കെ അതിന് എന്താ ചെയ്യേണ്ടത്, ഇതിൻ്റെ സെറ്റിങ്സ് എടുക്കുക. മേലെ 3 കുത്തിലൊരു കുത്തു കൊടുത്താൽ മതി. ഇവിടെ സെറ്റിങ്സ് ആണ്, സെറ്റിങ്സ് കുത്തുക. അപ്പോൾ ഇവിടെ നോട്ടിഫിക്കേഷൻ എന്നുള്ള ഒരു സാധനം ഇവിടെ കാണുന്നുണ്ടോ, അതൊന്ന് ഞെക്കിയാൽ ഈ മേലെ തന്നെ ഇതിൻ്റെ ഗുണം എന്താ വെച്ചാൽ നമ്മളെ ഫോണിലുള്ള പാട്ടൊക്കെ ഇതിൽ റിംഗ് ടോണായിട്ട് ഒക്കെ സെറ്റ് ചെയ്യുക. ഈ മെസ്സേജിൻ്റെ നോട്ടിഫിക്കേഷന് പാട്ടൊന്നും വെക്കണ്ട കേട്ടോ. അതിന് ചുലും ഗ്ലും എന്നൊക്കെ ഉള്ള ചെറിയ ചെറിയ സിംഗിൾ സൗണ്ടില്ലേ, അതൊക്കെ വെച്ചാൽ മതി. അത് നമുക്ക് ഇവിടുന്ന് മാറ്റാം. ഇതിൽ മീഡിയ സ്റ്റോറേജ്, സെലക്ട് റിംഗ് ടോണ് 2 ഓപ്ഷൻ ഉണ്ട്. സെലക്ട് റിംഗ് ടോൺ ഞെക്കി കൊടുത്താൽ 2 ഓപ്ഷൻ വരും, മ്യൂസിക് എന്നും റിംഗ് ടോൺ എന്നും. ഈ റിംഗ് ടോണിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഏതും വെച്ച് കൊടുക്കുക. ഓരോന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് വെച്ച് വെക്കുക. ഇതൊക്കെയാണ് ഒരു മെസ്സേജ്, നോർമൽ മെസ്സേജിനുള്ള നല്ല സൗണ്ട്, അതൊക്കെ അങ്ങനത്തെ ഒക്കെ വെച്ച് കൊടുക്കുക. ഇനിയിപ്പോൾ ഇല്ലെങ്കിൽ മ്യൂസിക് നമ്മളെ ഗ്യാലറിയിലേക്ക് പോയിട്ട് ഗ്യാലറിയിലുള്ള പാട്ടുകളൊക്കെ വെച്ച് കൊടുക്കുക. അതടക്കട്ടെ, അത് കെട്ടുപോയി. അതേ സ്ഥാനത്ത് ഇവിടെ താഴേക്ക് വന്നാൽ പോപ്പപ്പ് നോട്ടിഫിക്കേഷൻ അത് നിങ്ങൾ എനേബിൾ ചെയ്യേണ്ട, വൈബ്രേഷനും ഓഫ് ചെയ്തിരുന്നാൽ നല്ലത്. ലൈറ്റ് വെച്ചാൽ ഈ ലൈറ്റ് അതെന്താ ഒരു ലൈറ്റ് എന്ന് എന്നോട് കുറേ ആൾക്കാർ ചോദിക്കട്ടോ. ഈ ലൈറ്റ് എന്താ വെച്ചാൽ ഈ മെസ്സേജ് വരുന്നേരം നമ്മളിവിടെ ഒരു ഇൻഡിക്കേറ്റർ ലൈറ്റ് ഉണ്ടാകില്ലേ, പവറിൻ്റെ ഒക്കെ കത്തുന്നത്, ആ ലൈറ്റിൻ്റെ കളർ നമുക്ക് ചേഞ്ച് ചെയ്ത് വെക്കുക. അതിനുള്ള അത് പിന്നെ ഉള്ളത് ഗ്രൂപ്പ് നോട്ടിഫിക്കേഷന് വേറെ തന്നെ ഒരു സൗണ്ട് അവിടെ വെച്ച് കഴിഞ്ഞാൽ ആ ഗ്രൂപ്പിൽ നിന്ന് വരുന്ന മെസ്സേജൊക്കെ നമുക്ക് മനസ്സിലാക്കാം, അത് ഗ്രൂപ്പ് ഏതാ, അത് കോൺടാക്റ്റ് ഉണ്ടാകുന്ന മനസ്സിലാക്കാം. പിന്നെ ഉള്ളത് താഴെ റിംഗ് ടോൺസ്. ഈ കോൾ റിംഗ് ടോൺസ് എന്നുള്ളത് ഇതിൽ നമുക്ക് ഗ്യാലറി പോയിട്ട് മ്യൂസിക് എന്നുള്ളിടത്തിൽ ഗ്യാലറി പോയിട്ട് ഇഷ്ടമുള്ളൊരു പാട്ടങ്ങ് വെച്ച് കൊടുക്കുക. നല്ല പാട്ട്, ഈ നല്ല പാട്ടൊക്കെ കേട്ടോ, പക്ഷേ പാടിച്ചാൽ എനിക്ക് കോപ്പി റൈറ്റ് വരും. അധികം പാടിച്ചാൽ എനിക്ക് കോപ്പി റൈറ്റും വരും. അത് മേലെ ഒരു ടിക്ക് മാർക്കില്ലേ, ആ ടിക്ക് മാർക്ക് അങ്ങ് ഞെക്കി കൊടുത്താൽ മതി, അത്രയും വേണ്ടു. ഇനിയിപ്പോൾ ഒരു കോൺടാക്റ്റിൽ നിന്ന് മാത്രമുള്ളതിൻ്റെ സൗണ്ട് നമുക്ക് മാറ്റണം, അല്ലെങ്കിൽ ഓരോ കോൺടാക്റ്റിനും സെപ്പറേറ്റ് ആയിട്ട് മാറ്റണമെങ്കിൽ എന്താ ചെയ്യുക, ജസ്റ്റ് ഒരു എക്സാമ്പിൾ കാണിച്ചു തരാം. ഇപ്പോൾ ഞാനൊരു കോൺടാക്റ്റ് ഇവിടെ ഓപ്പൺ ചെയ്യുക. ഇത് എൻ്റെ തന്നെ സ്വന്തം കോൺടാക്റ്റ് കേട്ടോ, ഞാൻ തന്നെയാണ് ഇത്. ഇങ്ങനെ ഈ മേലെ ഈ നമ്പറിൻ്റെ അല്ലെ പേരിൻ്റെ ഭാഗത്ത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. വാ, ഈ ചങ്ങായി നോക്കിയാണ് എന്തൊരു ഗെറ്റപ്പാ, ഞാൻ തന്നെയാണ് കേട്ടോ, ഫോട്ടോത്തിൽ എന്തൊരു ഗ്ലാമറാ. അതടക്കട്ടെ, അതല്ല നമ്മളെ വിഷയം. ഗ്ലാമർ നോക്കിയാൽ വീഡിയോ ആക്കി തരാമല്ലോ. ഇവിടെ കുറച്ച് താഴെയായിട്ട് കസ്റ്റം നോട്ടിഫിക്കേഷൻ എന്നുള്ളൊരു സാധനമുണ്ട്, അതൊന്ന് എനേബിൾ ചെയ്യാം. യൂസ് കസ്റ്റം നോട്ടിഫിക്കേഷൻ എന്നുള്ള ഈ മേലത്തെ അതൊന്ന് ഞെക്കി കൊടുക്കുക. ഞെക്കി കൊടുത്താൽ കുറേ ഓപ്ഷൻസ് ഇവിടെ വരും. ഇവിടെ നമുക്ക് നോട്ടിഫിക്കേഷൻ്റെ, അതായത് മെസ്സേജിൻ്റെ ട്യൂണ് മാറ്റാം, മെസ്സേജിൻ്റെ ട്യൂൺ ഇഷ്ടമുള്ള ട്യൂണാക്കാം. അത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് ഇഷ്ടമുള്ള ഒന്ന് സെലക്ട് ചെയ്ത് കൊടുത്താൽ മതി ഇതിൽ നിന്ന്. അതുപോലെ ലൈറ്റ് കളർ മാറ്റാം. കോൾ നോട്ടിഫിക്കേഷൻ, കോൾ റിംഗ് ടോണ്. ഈ റിംഗ് ടോണ് നമുക്കിഷ്ടമുള്ളൊരു റിംഗ് ടോൺ, നല്ലൊരു പാട്ട് നോക്കിയിട്ട് വെച്ച് കൊടുക്കുക. ഇതുപോലെ നിങ്ങൾക്ക് ഓരോ കോൺടാക്റ്റിനും ഓരോന്ന് വെച്ച് കൊടുക്കുക. ഈ സംഭവം നിങ്ങൾക്ക് അറിയാനൊന്നുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ വേറൊരു കാര്യമുള്ള എന്താ വെച്ചാൽ ഇതിലിപ്പോൾ കസ്റ്റം നോട്ടിഫിക്കേഷൻ, മീഡിയ വിസിബിലിറ്റിനെ പറ്റിയിട്ട് ഒരുപാട് ആൾക്കുള്ള ഡൗട്ടാണ്. ഇത് നമ്മൾ എനേബിൾ ചെയ്ത് വെച്ചാൽ, അതായത് മീഡിയ വിസിബിലിറ്റി നോ ആക്കി വെച്ചാൽ നമ്മൾ ഡൗൺലോഡ് ചെയ്യുന്നൊന്നും ഫോണിലേക്ക് പോവുകയില്ലാന്ന്. അതിൻ്റെ സത്യാവസ്ഥ അതല്ല. മീഡിയ വിസിബിലിറ്റി നോ ആക്കി വെച്ചാൽ ഇതൊന്നും നമ്മളെ ഗ്യാലറി കാണില്ല, പക്ഷേ ഫോണിൽ അത് സേവ് ആയിട്ടുണ്ടാവും. അത് എവിടെയാണെന്ന് അറിഞ്ഞുകൂടാത്തോലെ ഒന്ന് കമൻറ്റ് ചെയ്യും, ഞാൻ മറുപടി തരാം. അറിയുന്നോലും ഒന്ന് കമൻറ്റ് ചെയ്യും, അതിന് മറുപടി തരാം. ഓക്കെ, വേറെന്താ പറയുക,
വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ലൈക്ക് കൊടുക്കണേ, അതെനിക്ക് ഇനിയും വീഡിയോ ചെയ്യാനുള്ളൊരു മോട്ടിവേഷനാണ്. പിന്നെന്താ പറയുക നോക്കി, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലേ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതും ആയിക്കോട്ടെ. പിന്നെ നമുക്ക് അടുത്ത വീഡിയോ നല്ല സെഗ്മെൻറ്റ് കാണാൻ നിങ്ങളെ സ്വന്തം മുത്തുസ്മ. താങ്ക് യു സോ മച്ച്.